എടാ കുട്ടപ്പാ, ഷോ, നീ ഇതുവരെ എണീറ്റില്ലേ? ദേ, ഞാനും നിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഒരുക്കങ്ങളൊക്കെ അങ്ങോട്ട് തുടങ്ങിക്കോ. ഒന്നിങ്ങോട്ട് വന്നേ. ഇന്ന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. നല്ല ശാപ്പാറുണ്ടാക്കണം. ചിക്കനാ, പോത്ത, കരിമീനാ, ഒന്നിനൊരു കുറവുണ്ടാവാൻ പാടില്ല. ഹോ, ഈ വീട് കിടക്കണ കിടക്കണ്ട, ഇത് തൂത്തുടച്ച് വൃത്തിയാക്കണം. നിങ്ങളുടെ എന്താണ് ഈ പറയണത്? ഈ കൊറോണ കാലത്ത് ഗസ്റ്റാ വല്ല കാര്യം ഉണ്ടാ? വന്നാള് കോവിഡ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എങ്ങനെ അറിയും? ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, പുള്ളിക്കാരൻ വരുമ്പോ എല്ലാരും മാസ്ക് വെച്ച് പോകണം. അല്ല പിന്നെ നീ ഇതെന്തറിഞ്ഞട്ട? അവളുടെ ഒരു കൊറോണ ഇങ്ങോട്ട് വരുന്നതേ ദൈവമാ ദൈവം. ഷോ, ഈ വീട് കിടക്കണോ ആരും വൃത്തിയാക്കാനുമില്ല. ചേട്ടാ, ദൈവം വരുമ്പോ ചിക്കൻ കറി വേണോ ചിക്കൻ ഫ്രൈ വേണോ? ഓ, ചിക്കൻ ഫ്രൈയാ കറിയാ? വായിക്ക് രുചിയായിട്ട് വല്ലോ ഉണ്ടാക്കടി. അയ്യോ, ഈശോ വന്നു എന്നാ തോന്നണേ. ഇപ്പോഴാണെങ്കി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അയ്യേ, പിച്ചക്കാരൻ. എടോ, അവിടെ നിന്ന് മാറിക്കോ. വെറുതെ അവിടെ ഒന്നും വൃത്തികേടാക്കാണ്ട് ഒരു മാസ്ക് പോലും ഇല്ലാണ്ടായാലും വന്നേക്കണ. എന്നാലും ദൈവം എന്താ വരാതെ? കൊറേ നേരം ആയല്ലോ. എന്നെ പറ്റിച്ചോ ദൈവമേ? നീ എന്താ വിചാരിച്ചത്? വെള്ളം ചുവന്ന ഷോളൊടുത്ത് കാത്തു വരുന്നു. പിന്നെ അയ്യോ, പിച്ചക്കാരൻ, അതെന്റെ തമ്പുരാനായിരുന്നു. കർത്താവേ, ഈ കുട്ടപ്പനോട് ക്ഷമിക്കേ. ഇങ്ങോട്ട് വന്നേ, ഇവിടെ വാടോ വരാൻ. കറികളൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ഭാര്യയോട് പ്രത്യേകം പറയണം. പിന്നെ പൂവമ്പഴം, എത്ര നാളായി ഇതുപോലൊരു പഴം കഴിച്ചിട്ട്. എന്തായാലും ഈ കൊല്ലത്തെ ക്രിസ്മസിന് നിനക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട്. അപ്പോ മെറി ക്രിസ്മസ്.